ഇലവീഴ പൂഞ്ചിറ തടാകത്തിലേക്കുള്ള വഴി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ ചേട്ടൻ അവിടെ കല്ലൊക്കെ ഇട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നല്ല ഓഫ് റോഡാണ്. ഭയങ്കര കുഞ്ഞാണ്, കുഞ്ഞി തന്നെ വീഡിയോ സൂമായി. ആൾക്കാരൊക്കെ ഭയങ്കര നോട്ടട്ടെ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴയത്ത് സൈക്കിളും ചവിട്ടി വന്ന ആരാന്നുള്ള രീതിക്ക് അവൻ നോക്കണം. ജീപ്പ് മാത്രമേ അവിടെ ഉള്ളൂ, വേറൊരു വണ്ടി അങ്ങോട്ട് ഇറങ്ങി വന്നിട്ടില്ല. അന്നേരം ഒരാൾ സൈക്കിളൊക്കെ ചവിട്ടി വരുവാണ്, വരെയും പറയാൻ പറ്റില്ല.